നമസ്കാരം. ഇഞ്ചി മിഠായിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാളയിൽ അന്നാസിസ് ഫാമിലാണ്. സെബിച്ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. സെബിച്ചേട്ടൻ്റെ കുറേ എപ്പിസോഡ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. പശു പരിപാലനം, അതുപോലെ ആടിൻ്റെ കുറിച്ച്, അങ്ങനെ ആട് കുറേ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള എപ്പിസോഡ്സ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നല്ല കമൻസ് എല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ നമ്മളെത്തി ഇവിടെ നിൽക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ, 16 വർഷമായിട്ട് ഈ ഫാം തുടങ്ങിയിട്ട് ഇതുവരെ എത്തുമ്പോൾ സെബിച്ചേട്ടൻ്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിട്ടുണ്ടോ, അതോ സെബിച്ചേട്ടൻ ഒറ്റയ്ക്കാണോ ഈ ഒരു സംരംഭം ഇതുപോലെ ഡെവലപ്പ് ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് എത്തിപ്പെട്ടത് എന്നതിനെക്കുറിച്ച് അറിയാനും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മളിവിടെ സെബിച്ചേട്ടൻ്റെ കൂടെ നിൽക്കുന്നത്. സെബിച്ചേട്ടൻ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? എല്ലാവർക്കും നമസ്കാരം. അതായത് ഇപ്പോൾ 16 വർഷം മുമ്പ് ഈ സാധാരണ വീടുകളിൽ 2-3 പശുക്കളെ അല്ലെങ്കിൽ ഒരു പശുവിനെയൊക്കെ വളർത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു 42 പശുക്കളുടെ ഒരു ഷെഡൊക്കെ പണിതൊരു ഫാമൊക്കെ തുടങ്ങാമെന്ന് പറയുമ്പോൾ ആൾക്കാർ എനിക്ക് വട്ടാണെന്ന് പറഞ്ഞൊരു സമയമുണ്ട്. അതും സെബിച്ചേട്ടൻ കൂടി അല്ലായിരുന്നു, സ്വിറ്റ്സർലൻഡിലായിരുന്നു ഞാൻ. അതെ. അപ്പോൾ ആൾക്കാർ പറഞ്ഞിരുന്നു ഉത്തരത്തിമിരുന്ന് കിണർ കുഴിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ദീർഘവീക്ഷണമാണ് അല്ലെങ്കിൽ ഒരു ഫോർകാസ്റ്റിംഗ് എന്ന് പറയാം, ഓക്കെ, ആണ് നമ്മുടെ നാട് എവിടേക്കാണ് പോകണമെന്നുള്ളത്. അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ അവിടെ ഇരുന്നിട്ടും ഞാൻ കൂട്ടുകാർക്കും വേണ്ടി കൂട്ടുകാരിലൂടെ ഈ ഒരു പരിപാടി തുടങ്ങിയത്. ഓക്കെ. അപ്പോൾ അന്ന് ആശയം എൻ്റെ മാത്രമായിരുന്നു. പക്ഷെ നമ്മുടെ ചോദ്യം നമ്മുടെ കുടുംബത്തിൻ്റെ പങ്കാളിത്തം ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അന്ന് ഞങ്ങൾ കുടുംബസമേതം പുറത്തായിരുന്നു. അപ്പോൾ ആശയപരമായിട്ട് പൊരുത്തങ്ങളും പൊരുത്തക്കേടുകളും എല്ലാം ഉണ്ടായിരുന്നു. ഓക്കെ. അതായത് ഒന്ന് ഒരു പടിയും കൂടെ പുറകോട്ട് പോയി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കല്യാണം തീരുമാനിക്കുന്ന സമയത്ത് വൈഫ് പറഞ്ഞത് ആദ്യം ചോദിച്ചത് വീട്ടിൽ പശു ഉണ്ടോ എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു പശുവാണോ പ്രശ്നം, ഞാനാണോ പ്രശ്നം? പശുവുള്ള വീട്ടിലേക്ക് ഞാൻ ഇല്ല എന്നാണ് പറഞ്ഞത്. ആ അപ്പോൾ ഈ സാധാരണ പറയില്ലേ പെണ്ണിൻ്റെ യോഗം പരിപാടിയിലാണ്. അപ്പോൾ പശുവിനെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി വേറൊരു ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് 42 ശേഷം 60 പശുക്കളുള്ള ഒരു ഫാമിൻ്റെ നടത്തിപ്പ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ചേഞ്ച് അല്ലേ. അപ്പോൾ നമ്മളൊന്നും വിചാരിക്കണ കാര്യമല്ല നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക. ഇതെല്ലാം നമ്മുടെ തലയിൽ വരച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സർവേശ്വരൻ നമുക്ക് ഒരു വഴി കാണിച്ചു തരുന്നുണ്ട്. ആ വഴിയിലൂടെ നമുക്ക് നമ്മൾ എത്ര വഴി മാറി സഞ്ചരിക്കാമെന്ന് വിചാരിച്ചാലും ആ വഴി കൂടെ നമ്മൾ പോയേ പറ്റുള്ളൂ. അപ്പോൾ ഈ പങ്കാളിത്തം നമ്മുടെ എന്ന് പറയുക, ഭാര്യയുടെ ഭാഗത്തുനിന്നും മാത്രമല്ല നമ്മുടെ കുടുംബങ്ങളിലുള്ള എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അവരെല്ലാവരും പുറത്ത് തന്നെയാണ്, അവരെല്ലാവരും തന്നെ പുറത്താണ്. അപ്പോൾ ആശയപരമായിട്ടുള്ള പൊരുത്തങ്ങളായിരുന്നു അന്ന് കൂടുതൽ, കാരണം എല്ലാവരും പുറത്തിരുന്നുകൊണ്ട് ഈ കാര്യത്തിൽ എന്ത് ചെയ്യാനാണ്. അപ്പോൾ പ്രവർത്തിക്കാൻ ഞാൻ തന്നെ. അപ്പോൾ അത് നമ്മളുടെ ആശയങ്ങൾ മറ്റുള്ളവരിലൂടെ പ്രാവർത്തികമാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. അപ്പോൾ പിന്നീട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആശയപരമായിട്ട് മാത്രമല്ല നേരിട്ടുള്ള പങ്കാളിത്തം കൂടെ അതിനകത്ത് ഉണ്ടായി. അപ്പോൾ വൈഫ് സ്റ്റാഫ് നേഴ്സായിരുന്നു. ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പശുക്കൾക്ക് അല്ലെങ്കിൽ മറ്റു മൃഗാദികൾക്ക് വരുന്ന അസുഖങ്ങൾ തിരിച്ചറിയാനും അതിന് വേണ്ടതായിട്ടുള്ള മരുന്ന് ഡോക്ടർ പറഞ്ഞു തരുന്നത് പെട്ടെന്ന് മനസ്സിലാവുമായിരുന്നു. എനിക്ക് ഡോക്ടർ പറഞ്ഞു തരുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഇവർക്ക് ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ പേര് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മനസ്സിലായി, അതിൻ്റെ ഡോസേജ് പറയുന്നത് മനസ്സിലായി, എത്ര എത്ര സമയങ്ങളിൽ അല്ലെങ്കിൽ എത്ര ടൈം ഇടപെട്ട് അത് കുത്തിവെക്കണം എന്ന് പറയുന്നത് എല്ലാം കൃത്യമായിട്ട് പാലിക്കുന്ന ഒരു രീതി. അത് വളരെ എളുപ്പമായി കാര്യങ്ങൾ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ കുടുംബത്തിൻ്റെ പങ്കാളിത്തം ഇതിനകത്ത് വന്നത് വലിയൊരു ആശ്വാസമാണ്. അല്ലെങ്കിൽ എനിക്കിത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഏതൊക്കെ രീതിയിലാണ് ഈ പങ്കാളിത്തം എന്ന് ചോദിച്ചാൽ അത് ഇനി അവർ തന്നെ പറയുന്നതല്ലേ ശരി. തീർച്ചയായും. അതെ, അത് അവരോട് നമുക്ക് ചോദിച്ചറിയാം. അപ്പം ഞാൻ പറഞ്ഞ് അതിനെ കൂടുതൽ വർണ്ണിക്കേണ്ട കാര്യമില്ല, ഇനിയിപ്പോൾ തരം താഴ്ത്തിയൊന്നും വേണ്ട, അവർ തന്നെ പറഞ്ഞോട്ടെ. അതാണ് അതിൻ്റെ ഒരു ശരി. അതെ. എൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, 16 വർഷം മുന്നേ നമ്മളിത് തുടങ്ങുമ്പോൾ, അതായത് ഇത് സ്വിറ്റ്സർലൻഡിലായിരുന്നു നിങ്ങൾ ആ ഒരു ടൈമിൽ ഇത് ഇവിടെ നാട്ടിലൊരു ഫാമായിട്ട് തുടങ്ങുമ്പോൾ,
മനസ്സിൽ എന്താണ് ശരിക്കും ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്? അതായത് സെബിച്ചേട്ടൻ്റെ ഈ ഒരു സെബിച്ചേട്ടനായിരിക്കുമല്ലോ ഇനീഷ്യേറ്റീവ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് ആ ഒരു തീരുമാനം ചേച്ചിക്ക് എങ്ങനെയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ടൈമിൽ? അന്നത്തെ കാലത്ത് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിച്ചിരുന്നില്ല. പിന്നെ പശു വളർത്തൽ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടൊന്നും അന്ന് ചിന്ത പോയില്ല. കാരണം എന്നാന്ന് വെച്ചാൽ കല്യാണത്തിന് മുമ്പേ സെബിച്ചേട്ടൻ ഇങ്ങനെ പറയുമായിരുന്നു, പശുവിനെ വളർത്തണം, ഒരു കൃഷിയിലോട്ട് മാറണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോഴേ ഞാനതിനെ എതിർക്കുമായിരുന്നു. കാരണം ഒരു പശുവിനെ പോലും ഉള്ള വീട്ടിലേക്ക് ഞാൻ വരികയില്ല എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് അത് യാഥാർത്ഥ്യമായി. ഒരു ഫാം, ഇത്രയും കൂടുതൽ പശുക്കളൊക്കെ ഉള്ള ഒരു ഫാമിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ചെയ്യുന്നതുകൊണ്ട് സെബിയായിരുന്നു ഇതിൽ കൂടുതലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അന്നു മുതൽ അക്കൗണ്ട്സ് എല്ലാം ഞാൻ കീപ്പ് ചെയ്തിരുന്നു. പിന്നെ നാട്ടിലേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ഞാനും മോനും കൂടിയാണ് നാട്ടിലേക്ക് പോകുന്നത്. നാട്ടിലേക്ക് പോകുന്ന ഇവിടെ വന്നപ്പോഴത്തേനും ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. അതിനെച്ചാൽ ഫാമിൽ ഒരുപാട് മോശമായ ഒരു സമയമായിരുന്നു. ആ സമയത്തായിരുന്നു കുളമ്പ് രോഗം വന്നു, അങ്ങനെ നമുക്ക് ഒത്തിരി നഷ്ടം വന്നൊരു സമയമായിരുന്നു. ആ സമയത്ത് രണ്ടും കൽപ്പിച്ച് നമുക്ക് ഇറങ്ങേണ്ടി വന്നു എനിക്ക് ഫാമിലേക്ക് തന്നെ. അപ്പോൾ അങ്ങനെ കൂടുതൽ ഫാമിൽ ഇൻവോൾവ് ആയി അതിൻ്റെ അക്കൗണ്ട്സ്, ഫീഡിൻ്റെ കാര്യങ്ങൾ, മെഡിസിന് എല്ലാം തന്നെ ഞാൻ തന്നെ ചെയ്തു. ഡോക്ടേഴ്സിൻ്റെ ഹെൽപ്പുണ്ടായിരുന്നു, വർക്കേഴ്സിൻ്റെ നല്ല ഹെൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇതിൽ നല്ലപോലെ പയറ്റി ജയിച്ചു എന്ന് പറയാം. ചേച്ചി, ഈ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ ചേച്ചിക്ക് എന്താണ് തോന്നുന്നത്? ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണോ അതോ അത് നിർത്തിപ്പോവാനായിട്ടുള്ളൊരു ടെൻഡൻസിയാണ്? എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചേച്ചിക്ക് തോന്നുന്നത്? ചേച്ചി അതിനെ പറ്റി രണ്ടു വാക്ക് പറയും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒക്കെ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അത് മുന്നോട്ട് പോകാൻ തന്നെയാണ് താല്പര്യം. ഇതിൻ്റെ ഇടയ്ക്ക് അപ്പ് ആൻഡ് ഡൗൺസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് നഷ്ടം വരുന്ന സാഹചര്യത്തിൽ ചിന്തിക്കും ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിയാൽ കൊള്ളായിരുന്നു, മീൻസ് ഇതിന് നമുക്ക് ഫാം വേണ്ടാന്നൊക്കെ ഞാൻ പല പ്രാവശ്യം ആളോട് സൂചിപ്പിക്കാറുണ്ട്, നമുക്ക് അടച്ചു കൂട്ടിയേക്കാം. പക്ഷേ നല്ല രീതിയിലാണെങ്കിലും ഓക്കെ, നമുക്കങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. ഓക്കെ. ചേച്ചി ഇപ്പോൾ പറഞ്ഞിരുന്നല്ലോ അപ്പ് ആൻഡ് ഡൗൺസ് വരുമ്പോൾ എന്നുള്ളൊരു സെൻറ്റൻസ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അതിലിപ്പോൾ അപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതിൻ്റെ ഈ ഒരു ഇതിൽ ഈ ഒരു ഫാമിംഗ് സെക്ഷനിൽ ഡൗൺസ് എപ്പോഴൊക്കെയാണ് ചേച്ചിക്ക് ഫീൽ ചെയ്തേക്കുന്നത്? അതെന്തൊക്കെയാണ് ശരിക്കും? അതിൽ പല കാരണങ്ങളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു 2 വർഷം മുമ്പ് ചിന്തിച്ചാൽ നമ്മുടെ വെള്ളപ്പൊക്കം തന്നെ, അതിൽ നമുക്ക് ഒരുപാട് ലോസ് ഉണ്ടായിട്ടുണ്ട്. പശുക്കൾ മീൻസ് ആദ്യമൊന്നും ചത്തുപോയില്ല, എങ്കിലും അതിൻ്റെ ദൂഷ്യമായിട്ട് വന്ന് വെള്ളം കയറിയതിൻ്റെ ദൂഷ്യമായിട്ട് വന്നിട്ട് കുറേ പശുക്കൾ ചത്തുപോയി. പിന്നെ ആ സമയത്ത് ഇവർക്ക് തീറ്റയില്ലാണ്ട് വന്നു, അങ്ങനെ കുറേ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ പണിക്കാരുടെ പണിക്കാരില്ലാത്ത ഇത് വരുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ വിളിക്കുന്നു, ഇവിടെ വിളിക്കുന്നു. അപ്പം സെബിച്ചേട്ടൻ തന്നെയാണെങ്കിലും രാവിലെ 4 മണിക്ക് എണീക്കേണ്ടി വരുന്നു, ആളിതിൻ്റെ പാലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരുന്നു, ഒരു ദിവസം പോലും റെസ്റ്റ് കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഡൗൺസ് ഉണ്ട്. പിന്നെ പശുക്കൾ ചത്തുപോകുമ്പോൾ നമുക്കത് നഷ്ടമായിട്ട് വരുന്നു, കുട്ടികൾ ചാകുമ്പോൾ നഷ്ടമായിട്ട് വരുന്നു. അങ്ങനെ നമുക്ക് ഒരുപാട് ഡൗൺസ് ഉണ്ടാവുന്നുണ്ട്. അതാണ് ഞാൻ മീൻ ചെയ്തത്. കൗൺസിലാണ് കൂടുതൽ പാർട്ടിസിപ്പേഷൻ. അതിലുപരി ഇപ്പോൾ വേറെ എന്തെങ്കിലും ഇൻവോൾവ് ആണോ ഈ ഒരു ഫാമിൻ്റെ സെക്ഷനിൽ? ഞാൻ തീർച്ചയായിട്ടും. എന്നാന്ന് വെച്ചാൽ പശുവിൻ്റെ അസുഖങ്ങൾ പലതുണ്ട് പശുക്കൾക്ക്. അപ്പോൾ അതിൽ നമ്മൾ ഡെയിലി അതിലൊരു നോട്ടം ഇല്ലെങ്കിൽ നമുക്ക് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റിയില്ല. കോമൺലി കണ്ടുവരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്? മെയിനായിട്ട് നമുക്ക് ഫാമുകളിലോട്ട് വരുന്ന അസുഖം എന്ന് പറയുന്നത് അകിട് വീക്കമാണ്. അപ്പം ഞങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുവിധം കുറച്ച് മരുന്നുകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ശേഖരിച്ചിട്ടുണ്ടാവും. മീൻസ് ഫാമിൽ മിക്കവാറും ഒരുവിധം മെഡിസിൻസൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് ഹോൾസെയിലായിട്ട് മേടിച്ച് നമ്മൾ സൂക്ഷിച്ചിരിക്കും. അപ്പോൾ അകിട് വീക്കം നമ്മുടെ ഫാമിൽ അങ്ങനെ ഒരുപാടില്ല, എന്നാലും അത് കോമൺലി വരാവുന്ന ഒരു അസുഖമായതുകൊണ്ട് അതിൻ്റെ മരുന്ന് എപ്പോഴും നമ്മുടെ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആയിരിക്കും. അപ്പം നമ്മൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവർ കറവക്കാരോട് ചോദിക്കും പശുക്കളൊക്കെ ഓക്കെ ആണോ, എന്തെങ്കിലും പാലിന് കംപ്ലയിൻ്റ് ഉണ്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർ രാവിലെ പറയും ഇന്ന് പാലിൻ്റെ അകത്ത് കട്ടയുണ്ട്, അല്ലെങ്കിൽ നീരുണ്ട്, അകിണി നീരുണ്ട്. അങ്ങനെയൊക്കെ കാണുന്നത് നമ്മളൊന്ന് നോക്കിയിട്ട് അതിൻ്റേതായ മരുന്ന് നമ്മൾ അപ്പോൾ തന്നെ കൊടുക്കും. അതാണ് സാധാരണ നമ്മൾ ചെയ്യാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോമൺ ആയിട്ട് ഇവിടെ നമ്മൾ എടുത്തു വെക്കാറ് മെലോക്സിക്കാം ഇഞ്ചക്ഷൻ എടുത്തു വെക്കും, ഫോർട്ടവീർ ഇഞ്ചക്ഷന് വെച്ചേക്കും,
പിന്നെ സാധാരണയായിട്ട് ചിലപ്പോൾ തീറ്റ തിന്നാണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ ഗ്യാസിൻ്റെ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനുള്ള കുറച്ച് മരുന്നുകൾ എടുത്തു വെച്ചേക്കും. അത് ഈ ബൂസ്റ്റപ്പും റൂമിസൻ അങ്ങനെയുള്ള ചില മരുന്നുകളൊക്കെ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും. എനിക്കുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പല ഫാമുകളിലും പോയിപ്പോൾ അവരും പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്, അവരെ മെയിൻ ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പശുവിന് ചെന പിടിക്കണില്ല, അതുപോലെ ഇപ്പോൾ നേരത്തെ ചേച്ചി പറഞ്ഞാൽ അകിട് വീക്കം, ഇത് രണ്ടാണ് മെയിനായിട്ട് അവർ പറയുന്ന ഇഷ്യൂസ്. അതുപോലെ നമ്മൾ രണ്ട് വീഡിയോസ് പശു പരിപാലനത്തിനെ കുറിച്ച് ചെയ്തപ്പോഴും അതിന് കമൻസായി വന്നതും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനുള്ള പ്രിക്കോഷൻസ് അല്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഏത് രീതിയിലാണ് ചെയ്യാറ്, അതിനെപ്പറ്റി ഒന്ന് പറയൂ. യാ, ഒന്നാമതായിട്ട് പശുവിന് ചെന പിടിക്കുന്നില്ല, ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം. നമുക്ക് അങ്ങനെ ഒരു പ്രോബ്ലം നമ്മുടെ ഫാമിലില്ല. അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടേതായ ഒരു തീറ്റയുടെ മിക്സുണ്ട്, നമ്മൾ ആ തീറ്റയാണ് കൊടുക്കുന്നത്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കേസ് അങ്ങനെയുള്ള മീൻസ് റെഡിമെയ്ഡ് തീറ്റകൾ കൊടുത്തിരുന്നു. അപ്പോൾ നമുക്കും ഈ പറഞ്ഞ പോലെ പശുക്കൾ ചെന പിടിക്കാണ്ടൊക്കെ വന്നിരുന്നു. മീൻസ് അതിൽ മെയിൻ കാരണം അതിൻ്റെ അകത്ത് ഒരുപാട് യൂറിയ ഉണ്ട്. അത് വന്നു കഴിയുമ്പം നോർമലി ആ റീപ്രൊഡക്ഷനുള്ള ഇത് ഇല്ലാണ്ടാവുകയാണ് പശുക്കൾക്ക്. അപ്പോൾ നമ്മളതെല്ലാം കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് തന്നെ നമ്മുടെ ഈ നമ്മുടെ തീറ്റ മിക്സ് മാത്രമേ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് ഒരു ആദ്യത്തെ ഹീറ്റ് കാണുന്നത് നമ്മൾ വിടും. പിന്നെ രണ്ടാമത്തെ ഹീറ്റ് അല്ലെങ്കിൽ മൂന്നാമത്തെ ഹീറ്റിൽ തന്നെ നമ്മൾ പശുവിനെ കുത്തിവെച്ചിരിക്കും. അപ്പോൾ ആ ആദ്യത്തെ ഉള്ള രണ്ട് മൂന്ന് മാസങ്ങളിലാണ് നമുക്ക് ഹീറ്റ് പെട്ടെന്ന് കാണാനും നമ്മളത് ശരിക്കും നോക്കി ഇത് ചെയ്താൽ നമുക്ക് ശരിക്കും മൂന്നാമത്തെ മാസം തന്നെ പശുവിനെ കുത്തിവെക്കാൻ പറ്റും. നമുക്ക് അതിൽ ശരിക്കും പറഞ്ഞാൽ വർഷത്തിലൊരു കുട്ടി എന്ന് പറഞ്ഞ പോലെ നമുക്ക് കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റും. നമുക്ക് അങ്ങനെ ഒരു പ്രോബ്ലം നമ്മുടെ ഇവിടെ ഇല്ല. പിന്നെ ഈ പറഞ്ഞത് രണ്ടാമത് ചോദിച്ച ചോദ്യത്തിന് അകിടുവീക്കം ആണെങ്കിലും നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാൽ, നമ്മൾ എന്നും പശുവിനെ നോക്കുവാണെങ്കിൽ, കറവക്കാർ നല്ലതാണെങ്കിൽ, അവരുടെ ഹൈജീനിക് ആണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. അത് നേരത്തെ കണ്ട് സിംപ്റ്റംസ് കണ്ട് നമ്മളത് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ വലിയ ദൂഷ്യത്തിലോട്ട് പോവുകയല്ലത്. ഇതുപോലെ തന്നെ കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു ഡൗട്ടാണ്, പ്രസവം കഴിഞ്ഞതിന് ശേഷം മറുകുട്ടി പോകാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ എന്താണ് ചേച്ചിക്ക് പറഞ്ഞുതരാനുള്ളത്? നോർമലി ഒരു പശുവിന് പ്രസവത്തിന് മുമ്പ് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ തൊഴുത്തിൽ നിന്ന് അഴിച്ച് പുറത്ത് കെട്ടിയിരിക്കും. അത് പ്രസവത്തിനിപ്പോൾ ഒരു മീൻസ് ഇവിടെ നമ്മൾ പശുക്കളെ ഡെയിലി പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്. രണ്ട് മണിക്കൂറെങ്കിലും പശുക്കളെ കൊണ്ടുപോകും. റുട്ടീനായിട്ട് അവർക്ക് ഒരു നടപ്പ് അവർക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രസവിക്കാൻ പോകുന്ന പശുക്കളെ നമ്മൾ ഡെയിലി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പുറത്ത് മുറ്റത്തൊക്കെ ഒന്ന് അഴിച്ചു വിട്ട് അവർക്ക് ആ ഒരു എക്സസൈസൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കിനും സാധാരണ രീതിയിൽ ഈ മറുകുട്ടി തന്നെ പോരേണ്ടതാണ്. അപ്പോൾ അഥവാ ഇനി അഥവാ പോകുന്നില്ലെങ്കിൽ ശരിക്കും കർഷകർ ഇതിന് ഇത് പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ വിളിച്ച് അത് കൈയിട്ടെടുത്ത് കളയേണ്ടിയൊന്നും ആവശ്യമില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൂളായിട്ട് പശു പ്രസവിച്ച് കഴിയുമ്പോൾ സാധാരണ എന്തോ ചെയ്യുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളത് വിട്ടേക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വരെ ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പശു ആ സാധാരണ രീതിയിൽ തീറ്റ എടുക്കാതെ വരുവാണെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ഒരു മീൻസ് ക്ഷീണം പോലെ തോന്നുന്നു, അല്ലെങ്കിൽ തീറ്റ എടുക്കുന്നില്ല, പനി പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ വിളിച്ച് എന്തെങ്കിലും ആൻറ്റിബയോട്ടിക് കൊടുക്കണം. അല്ലാത്ത വിധത്തിലാണെങ്കിൽ നമ്മൾ സാധാരണ അതങ്ങോട്ട് വിട്ടേക്കുക, തന്നെത്താൻ പോയിക്കൊള്ളു. അത് അപ്പോൾ നേരത്തെ ചേച്ചി പറഞ്ഞിരുന്നില്ലേ ഇവിടുത്തെ പശുക്കൾക്ക് ഇവിടുത്തെ സ്വന്തം ക്രിയേറ്റീവാണ് കാലിത്തീറ്റയാണ് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ മാർക്കറ്റിലാണെങ്കിൽ ഇഷ്ടംപോലെ ബ്രാൻഡ് അവൈലബിൾ ആണ്. ശരിക്കും അതല്ല ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു രീതി. അത് അതിലും വിട്ട് ഇവിടെ തന്നെ തീറ്റ ഉണ്ടാക്കി അത് കൊടുക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ബേസിക്കലി നമുക്ക് അതിനുള്ളൊരു എഫേർട്ട് കൂടുതലല്ല വരുന്നത്? എഫേർട്ട് ഉണ്ട് അതിന്. പക്ഷേ നമുക്ക് മീൻസ് നമുക്ക് അനുഭവത്തിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചത് കാരണമാണ് നമ്മൾ നമ്മുടേതായ കാലിത്തീറ്റയിലേക്ക് തിരിഞ്ഞത്. എന്നുവെച്ചാൽ നമ്മൾ ഫാം തുടങ്ങിയ സമയത്തൊക്കെ നമ്മൾ റെഡിമെയ്ഡ് തീറ്റകളായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ അന്നൊക്കെ നമ്മൾ നല്ല വില കൊടുത്ത് നല്ല പാലുള്ള പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് ഈ റെഡിമെയ്ഡ് തീറ്റ ഇത്ര കിലോ വെച്ച് കൊടുത്തിരുന്നു. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രസവം കഴിയുമ്പോൾ പിന്നെ ഇതുങ്ങൾ ചെന പിടിക്കില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് വലിയൊരു ലോസായിരുന്നു. അങ്ങനെ നമ്മൾ മടുത്തിട്ട് നമ്മൾ തന്നെ ഇതിൻ്റെ റോ മെറ്റീരിയൽ എല്ലാം കളക്ട് ചെയ്ത് നമ്മൾ ആ തീറ്റ കറക്റ്റ് പെർസെൻറ്റേജ് വെച്ച് അവർക്ക് എത്ര പ്രോട്ടീൻ വേണം, എത്ര ഫൈബർ വേണം, അതെല്ലാം നോക്കിയിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ തന്നെ തീറ്റ മിക്സ് ചെയ്ത് അവർക്ക് തീറ്റ കൊടുത്തു തുടങ്ങി. അപ്പോൾ അന്ന് മുതൽ നമുക്ക് നമ്മുടെ ഫാമിൽ ശരിക്കും ചെന പിടിക്കാത്തതായിട്ട് യാതൊരു
പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ പശുക്കളാണെങ്കിലും ഹെൽത്തിയാണ്. ഇപ്പം നമ്മളത് നല്ലപോലെ നമ്മളെല്ലാ കാര്യങ്ങളും ഇത് ചെയ്തിട്ട് നമ്മളിപ്പോൾ അത് പുറത്തേക്ക് വിൽക്കുന്നുണ്ട്. ഒരുപാട് കർഷകർ ഇവിടുന്ന് കൊണ്ടുപോയി അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്നാണ് മെയിൻ ആയിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ചേച്ചി, എനിക്കിത് പേഴ്സണൽ ആയിട്ട് തോന്നിയൊരു കാര്യമാണ്. ഇപ്പോൾ സെബി ചേട്ടൻ ഇവിടെ ഫുള്ളി ഇൻവോൾവ് ആണ് ഫാമിൻ്റെ കേസിലൊക്കെ എന്നൊക്കെയാണ് ഞാൻ വരുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. എന്നിട്ടും ചേച്ചിയും ഇത്രത്തോളം ഇൻവോൾവ് ആണ് ഇപ്പോൾ എനിക്ക് പറഞ്ഞത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ശരിക്കും ആളുടെ ഇൻവോൾവ്മെൻ്റ് ഇങ്ങനെ തന്നെയാണോ? അതിനെപ്പറ്റി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? അതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇൻവോൾവ് ആണോ എന്ന് ചോദിച്ചാൽ ഫുള്ളി ഇൻവോൾവ് ആണ്. അപ്പം നിങ്ങൾ വന്നപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ടാകണമല്ലോ, നിങ്ങൾ വിളിച്ചിട്ടാണ് വരുന്നത്, അപ്പോൾ ആളിവിടെ ഉണ്ടാകണം. അപ്പോൾ ചേച്ചേട്ടന് ഇത് കൂടാണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. മീൻസ് സാമൂഹ്യമായ കുറേ കാര്യങ്ങളുണ്ട്, കുറേ കർഷക സംഘടനകളുണ്ട്. അപ്പോൾ കുറേ ടൂറും കാര്യങ്ങളും മീറ്റിങ്ങുകളും അങ്ങനെയൊക്കെ ആൾ ഒരുപാട് പോകാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കംപ്ലീറ്റ് അങ്ങ് വിട്ടു പോകുമ്പോഴത്തേനും നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയില്ലെങ്കിൽ നമ്മൾ ഫുൾ ലോസിലോട്ട് പോകും. അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ഇതിലോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഒരുവിധം എല്ലാത്തരം ജീവികളുണ്ട്. അതുപോലെ പച്ചക്കറി കൃഷി, ഓൾമോസ്റ്റ് എല്ലാ ഇൻറ്റഗ്രേറ്റഡ് ഫാമാണ് ഇവിടെ. അപ്പോൾ ഈ ഇത് വിട്ടിട്ട് ഇനി നെക്സ്റ്റ് ഫ്യൂച്ചർ പ്ലാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ? ആദ്യമൊന്നും നമുക്ക് ഇതിൽ എനിക്ക് ശ്രമിക്കല്ല ആദ്യമൊന്നും ഇതിൽ എനിക്ക് ഇൻട്രസ്റ്റഡ് അല്ലായിരുന്നെങ്കിലും നമ്മളിപ്പം ഒരുവിധം നല്ലതുപോലെ അറിയപ്പെടുന്ന ഒരു ഫാമാണ് ഇപ്പോൾ അന്നാസിസ് ഫാം എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഇനി മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെയും ആഗ്രഹം. അപ്പോൾ അതിൽ എന്തോരം സപ്പോർട്ട് ഞാൻ സബിക്ക് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്ത് പോരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇപ്പം ഫാം മാത്രമല്ല നമുക്ക് എല്ലാ ഒരു സമ്മിശ്ര കൃഷി അങ്ങനെ എല്ലാ വിധത്തിലും നമ്മളിവിടെ ചെയ്തു പോരുന്നുണ്ട്. അപ്പോൾ പല പല ക്ലാസ്സുകൾ കർഷകർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളെല്ലാം ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. കൃഷിഭവൻ വഴിയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ് അത് ചെയ്തു പോകുന്നത്. അപ്പം ഇനിയൊരു നല്ലൊരു കൃഷി പാഠശാല ആക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് സെബി ശരിക്കും അതിനുവേണ്ടി ആളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വേറൊരു ഞങ്ങളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിതിൽ ഒരു ഫാം ടൂറിസത്തിലോട്ടൊന്ന് കാൽവയ്പ് നടത്തണമെന്നും ഒരാഗ്രഹമുണ്ട്. അതിൻ്റെ കുറേയൊക്കെ പണികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ലോക്ക്ഡൗൺ വന്നതുകൊണ്ട് അതൊന്നും ശരിക്കും ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ വീണ്ടും ഒരു പുനർജീവനത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് മിനി ചേച്ചി കുറേ ഇൻഫർമേഷൻസ് നമുക്ക് പറഞ്ഞു തന്നു. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ശ്രമിച്ചാണ്ട് മോനെയും കൂടി പരിചയപ്പെടാം. മോനെ പേരെന്താണെന്ന് പറയുമോ? എൻ്റെ പേര് ബിൽട്ടൻ എന്നാണ്. ഓക്കെ, എന്താ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? ഞാനിപ്പോൾ സെവൻത്തിലാണ്. ബിൽട്ടൻ അന്നാസിസ് ഫാമിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതിൽ എത്രത്തോളം ഇൻവോൾവ് ആണ് എന്നതിനെ കുറിച്ചൊന്ന് പറയൂ. എനിക്കിപ്പോൾ 12 വയസ്സാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്താണ് ഇപ്പോൾ ഫാം. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യും. അതായത് ഇപ്പോൾ മീനിന് തീറ്റ കൊടുക്കുക, പട്ടീനെയും പൂച്ചേനെയും ഒക്കെ അതിന് തീറ്റ കൊടുക്കുക, അതിനെ നോക്കുക. പിന്നെ ആട്ടുകുഞ്ഞുങ്ങളെ ജനിച്ചാൽ അതിന് പാല് കൊടുക്കുന്നുണ്ടോ, ആടുകൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ടോ, അവർ ജോലി ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നതും എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. മോൻ വലുതായി കഴിഞ്ഞാൽ ഇത് ഈ ഫാം നോക്കി നടത്താനാണോ ഇപ്പോൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്? ആ, ഞാൻ വലുതാവുമ്പോൾ എന്തായാലും ഈ ഫാം നോക്കി നടക്കും. എന്നാലും എൻ്റെ ലൈൻ വേറെയാണ്. ഞാനിപ്പോൾ 4 വയസ്സ് മുതൽ ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഫാം ഞാനും കുറേ നാൾ നോക്കി നടത്തും. എന്നാൽ എൻ്റെ പ്രൊഫഷനും ഞാൻ നോക്കി നടക്കും. ഇപ്പോൾ അന്നാസിസ് ഫാമിലത്തെ തൊഴിലാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം നോർത്ത് ഇന്ത്യൻസ് ആണല്ലോ. അപ്പോൾ മോൻ എങ്ങനെയാണ് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറ്? അപ്പോൾ അവർ കുറേ നാളുണ്ടായിരുന്നു. അപ്പോൾ തമിഴരാണെങ്കിൽ ഞാൻ അവരിൽ നിന്ന് തമിഴ് പഠിച്ചിട്ട് അവരോട് അങ്ങനെ സംസാരിക്കും. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിൽ അവരോട് ഞാൻ അവരുടെ ഭാഷ പഠിച്ച് അങ്ങനെ സംസാരിക്കും. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ പഠിച്ച് ഞാൻ അവരോട് എങ്ങനെയെങ്കിലുമൊക്കെ കോൺവെർസേഷൻ ചെയ്യും. മോൻ്റെ ഒരു ലോക്ക്ഡൗൺ ടൈമിങ് എങ്ങനെയായിരുന്നു? ശരിക്കും എങ്ങനെയാണ് ആ ഒരു ടൈം ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? സ്കൂളിൽ എല്ലാവരും ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറയും എത്രയും പെട്ടെന്ന് സ്കൂൾ തുറന്നാൽ മതി, വീട്ടിലിരുന്ന് ബോറടിക്കുക എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് നേരെ ഓപ്പോസിറ്റാണ്. എന്താന്ന് വെച്ചാൽ ഇവിടെ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്, കാണാനും കുറേ ഉണ്ട്. പിന്നെ ഇവിടെ കളിക്കാനാണെങ്കിൽ പശുവുണ്ട്, ആട്ടുംകുഞ്ഞുങ്ങൾ, പട്ടിക്കുഞ്ഞുങ്ങൾ, പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എനിക്കിതൊരു ബോറടിയല്ല.
ഓക്കെ, അപ്പോൾ ചേച്ചിയോടും മോനോടും സംസാരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ മോൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഭാവിയിൽ നല്ലൊരു കർഷകനും അതുപോലെ തന്നെ ശാസ്ത്രീയ സംഗീത മേഖലയിൽ നല്ല ഉയർച്ചകളിലും എത്തട്ടെയെന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. താങ്ക് യു. താങ്ക് യു.